ചുമയുടെ മരുന്ന് ആൻറ്റിബയോട്ടിക് ആണോ? വളരെ ലളിതമായ ചോദ്യമാണെങ്കിലും സങ്കീർണമായ ഒരു ഉത്തരമാണതുള്ളത്. ചുമ എന്ന സിംറ്റവുമായി ഡോക്ടർമാരെ കാണാൻ വരുന്ന മിക്ക രോഗികളുടെയും ആവശ്യം എനിക്കൊരു ആൻറ്റിബയോട്ടിക് തരൂ എന്നുള്ളതാണ്. ഓവർ ദ കൗണ്ടർ മെഡിസിനുകൾ വളരെ സുലഭമായി ലഭിക്കുന്ന കേരളവും ഇന്ത്യ പോലുള്ള ഈ രാജ്യത്ത് ഡോക്ടർമാർ കാണാതെ തന്നെ ആൻറ്റിബയോട്ടിക്കൽ മരുന്നുകൾ വാങ്ങിച്ച് കഴിക്കുന്ന ഒരു പ്രവണത കൂടുതലായി കാണാറുണ്ട്. ഈ ചുമ എന്ന് പറയുന്നത് ഒരു റിഫ്ലക്സ് മെക്കാനിസമാണ്. നമ്മുടെ ശ്വാസനാളത്തിലേക്ക് കഫവും അണുബാധയും പുറത്തു നിന്നുള്ള സാധനങ്ങളും ഉള്ളിലേക്ക് കടന്ന് ശ്വാസകോശം കേടാകാതിരിക്കാനായി നമ്മുടെ ശരീരത്തിന് തന്നെയുള്ള ഒരു റിഫ്ലക്സ് പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ് ചുമ എന്ന് പറയുന്നത്. ചുമ പലപ്പോഴും വില്ലന്മാരായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. ചില ചുമകൾ അങ്ങനെയല്ല, നമ്മളെ രക്ഷിക്കുന്ന ഒരു മെക്കാനിസമാണ് ഈ ചുമ എന്ന് പറയുന്നത്. പക്ഷേ ഈ പ്രതിഭാസം അധികമായി ഉണ്ടാവുകയാണെങ്കിൽ അത് ചികിത്സിക്കേണ്ടതാണ്. അതിൻ്റെ ചികിത്സാ രീതിയിൽ ഒരുപക്ഷെ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു മരുന്നാണ് ആൻറ്റിബയോട്ടിക് എന്ന് പറയുന്നത്. ചുമ പല പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നുണ്ട്. കോമൺ ആയിട്ടുള്ളത് ഗ്യാസ്ട്രൈറ്റിസ് ആകാം, ചിലപ്പോൾ ആസ്മ രോഗമാകാം, ഫ്ലൂ പോലുള്ള വൈറസുകളാകാം, അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ആകാം, ട്യൂബർകുലോസിസ് ആവാം, ന്യൂമോണിയ ആകാം, പ്ലൂറൽ എഫ്യൂഷൻ ആകാം. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ചുമയ്ക്കായി കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ചുമ എന്തുകൊണ്ടുണ്ടാകുന്നു, എന്ത് കാരണത്താലാണ് ചുമ വരുന്നു എന്ന് തിരിച്ചറിയാതെ അകാരണമായി ആൻറ്റിബയോട്ടിക് മരുന്നുകൾ എടുക്കുന്നത് നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ചുമ വരുമ്പോൾ ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആൻറ്റിബയോട്ടിക് മരുന്നുകൾ കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് വേണ്ടാത്തൊരു കണ്ടീഷനിൽ കഴിക്കുന്നത് വഴി അവയ്ക്കെതിരെയുള്ള റെസിസ്റ്റൻസ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നു. പിന്നീട് ഈ ആൻറ്റിബയോട്ടിക്കുകൾ വേണ്ട യഥാർത്ഥ ഒരു അസുഖം നമ്മളിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് ഫലപ്രദമാകാത്ത രീതിയിലേക്ക് പോകുന്നതാണ്. അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ബാക്ടീരിയകൾക്കെല്ലാം ഈ ആൻറ്റിബയോട്ടിക്കിനെതിരെ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നത് വളരെ കോമൺ ആയിട്ടുള്ളൊരു പ്രതിഭാസമാണ്. അപ്പോൾ ഒരു ചുമ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ അടുത്തുള്ളൊരു ഡോക്ടറെ കാണുക, എന്തുകൊണ്ട് ചുമ വന്നു എന്ന് തിരിച്ചറിയുക, അതിനുള്ള ചികിത്സ എടുക്കുക. അല്ലാതെ നിങ്ങളൊരു ഫാർമസിയിൽ ചെന്ന്, ഒരു മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് ചുമയുടെ മരുന്നായി ഒരു അസിത്രോമൈസിനോ അമോക്സിലിനോ വാങ്ങിക്കഴിക്കുന്നത് നിർത്തുക.